അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വീണ്ടും ഒരു പരിശുദ്ധവും പരിപാവനവുമായ സഫർ മാസത്തിലെ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വെള്ളിയാഴ്ച രാവ് സ്വലാത്തുകളുടെ വല്ലാത്ത ഒരാവേശവും വല്ലാത്തൊരു അഭിലാഷവും ഒരാഗ്രഹവുമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. വെള്ളിയാഴ്ച രാവും പകലും സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം കൂലിയുണ്ട്. അത് മദീനയിലേക്ക് വേഗം എത്തുമെന്നാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വോയിസ് ഓഫ് ഷഫീഖ് ബദരി എന്ന ചാനലിലൂടെ എല്ലാ ദിവസവും മഗ്‌രിബോട് അടുത്ത സമയത്ത് അല്പ ദിക്റിലായി, തസ്ബീഹിലായി, തഹ്മീദിലായി, തക്ബീറിലായി, ഇസ്തിഗ്ഫാറിലായി ഒക്കെ നമ്മൾ ഒരുപാട് നേരം ചെലവഴിക്കാറുണ്ട്. അതോടൊപ്പം എല്ലാ വെള്ളിയാഴ്ച രാവിലും 100 സ്വലാത്തുകൾ, 150 സ്വലാത്തുകൾ, 300 സ്വലാത്തുകൾ അങ്ങനെ പലതും ചൊല്ലാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ഇന്ന് 1000 സ്വലാത്ത് ചൊല്ലാൻ പോവുകയാണ്. ഏത് സ്വലാത്താണ്? സ്വലാത്തുൽ ഫാത്തിമിയ. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേരിനോട് ചേർത്തു പറഞ്ഞ അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഹിലി എന്ന ചെറിയ സ്വലാത്ത്, ഈ സ്വലാത്ത് 1000 വട്ടം നമ്മൾ മദീനയിലേക്ക് ചൊല്ലി നമ്മുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് പറയാൻ പോവാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങൾ, വ്യതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരട്ടെ. മദീനത്ത് പോകാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മുത്തുനബിയെ കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആത്മാർത്ഥതയോടെ നമ്മുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളും എല്ലാം മനസ്സിൽ കരുതി മദീനയിലേക്ക് 1000 സ്വലാത്ത് സമർപ്പിക്കാൻ പോവുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായും ഖബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി,
اللهم صل على النور وأهله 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 اللهم صل على النور وأهله
اللهم صل على النور واهل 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 اللهم صل
على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل
صل على النور وهلي اللهم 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 صل على النور وأهلي اللهم صل على النور وهلي اللهم صل على النور وأهلي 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 اللهم
صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وأهلي اللهم صل على النور وهلي اللهم صل على النور وهلي اللهم صل على النور وأهلي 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 اللهم صل على النور
النور واهله اللهم صل على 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 النور واهله
اللهم صل على النور واهلي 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 اللهم صل على النور واهلي
اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهلي اللهم صل على النور واهله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا مولانا മുഹമ്മദ്. അല്ലാഹുവേ തമ്പുരാനെ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണയല്ല. ഇന്ന് വെള്ളിയാഴ്ച രാവിലാണ് ഞങ്ങളുള്ളതല്ല. പുണ്യമദീനയിലേക്ക് ഞങ്ങൾ 1000 സ്വലാത്ത് ചൊല്ല റബ്ബേ. ഈ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അത് നീ കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ കഴുകി കളയണേ അല്ലാ. പാപരഹിത ജീവിതം നയിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. ഇനിയുള്ള ജീവിതമെങ്കിലും നിന്റെ തൃപ്തിക്ക് അധിഷ്ഠിതമായി ജീവിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുവേ സ്വലാത്ത് ചൊല്ലിയ ഞങ്ങളുടെ സങ്കടങ്ങളും നൊമ്പരങ്ങളും വേവലാദികളും ആവലാദികളും മാറുമെന്ന് ഞങ്ങൾക്കറിയാം. അല്ലാഹുവേ നീ ഞങ്ങൾക്ക് മാറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം നീ പരിഹരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. കാലുവേദന, നടുവേദന, മുട്ടുവേദന, വയറുവേദന, മൈഗ്രെയിൻ തുടങ്ങിയുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലോ. ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ തുടങ്ങിയുള്ള രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടല്ലോ. ക്യാൻസർ രോഗികളുണ്ട് അല്ലാ. ഡയാലിസ് പേഷ്യന്റുകളുണ്ട്
വേദനകളുണ്ട് അല്ലാ. എന്തൊക്കെ വേദനകളാണോ, സങ്കടങ്ങളാണോ, രോഗങ്ങളാണോ, ഷാഫിയായ കാഫിയായ മുആഫിയായ റബ്ബേ നീ ശിഫ തരണേ അല്ലാ, ശിഫ തരണേ അല്ലാ, ശിഫ തരണേ അല്ലാ. മരിക്കുന്നത് വരെ ക്യാൻസർ ആണെന്ന് കേൾക്കാനിട വരുത്തല്ലേ അല്ലാ. അറയ്ക്കുന്ന, വെറുക്കുന്ന, പുഴുക്കുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. കിടന്ന കിടപ്പിലെ നരകിക്കുന്ന അവസ്ഥ തരല്ലേ അല്ലാ. മലമൂത്ര വിസർജനം കിടന്നുകൊണ്ട് പോകുന്ന അവസ്ഥ തരല്ലേ അല്ലാ. സ്വന്തം മക്കളും ഭാര്യയും ഭർത്താവും വന്നെടുത്ത് നിന്നിട്ട് ഇതൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞങ്ങളെ കുറിച്ച് പറയല്ലേ അല്ലാ. എപ്പോ മരിച്ചാലും ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. പിടിങ്ങനെയുള്ള മരണങ്ങൾ തരല്ലേ അല്ലാ. അപകട മരണങ്ങൾ തരല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മരണശേഷം അല്ലാഹുവേ വെട്ടിമുറിക്കുന്ന പോസ്റ്റ്മോർട്ടം പോലെയുള്ള മരണങ്ങൾ തരല്ലേ അല്ലാ. പുഞ്ചിരിച്ചു മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലുകൾ പലതാണ് റഹ്മാനെ. അല്ലാഹുവേ ഹലാലായ സമ്പാദ്യം തരണേ അല്ലാ. കടങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത തരണേ അല്ലാ. അല്ലാ ഞങ്ങളുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസ്വിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ടെൻഷനുകൾ, ഡിപ്രഷനുകൾ, വിഷമങ്ങൾ എല്ലാം മാറ്റി തരണേ അല്ലാ. ഞങ്ങളെ കടക്കാരായി മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഉസ്താദുമാര്, ബന്ധുമിത്രാദികൾ, സഹായിച്ചവർ, ഭക്ഷണം തന്നവർ, അവർക്കെല്ലാവർക്ക് ഖൈറ് കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്ന ഉമ്മമാര്, സഹോദരങ്ങൾ, സഹോദരിമാര് ഈ ആമീൻ പറയുമ്പോ എന്താണോ മനസ്സിൽ മുറാദുകൾ ഉള്ളത് നിറവേറ്റി കൊടുക്കണേ അല്ലാ. നിറവേറ്റി കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ആരൊക്കെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ, ഈ ചാനലിലൂടെ കമന്റിലൂടെ 100 കണക്കിന് വസിയത്തുകൾ വരുന്നുണ്ട് റബ്ബേ. ഈ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ബദറിൻ തീരമെന്ന യൂട്യൂബ് ചാനലിലൂടെ അൽഹംദുലില്ലാ ആത്മീയ മജ്ലിസ് നേതൃത്വം കൊടുക്കുന്നുണ്ട്. മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ ചരിത്രം പാടി പറയുന്ന മജ്ലിസാണ്. അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബുസ് സ്വലാത്തും ഹദ്ദാദും ഒക്കെയായി ആയിരങ്ങൾ സംഗമിക്കുന്ന അത്യത്ഭുതമായ ഒരു മജ്ലിസാണ് അല്ലാ. അതിൽ പങ്കെടുക്കുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബ് നോക്കിയാൽ മതി. രാത്രി 9 മണിക്കാണ് ആ മജ്ലിസ്. നമ്മളെല്ലാവരും അതിലെത്തണം, അതിൽ പങ്കെടുക്കണം. മഹാന്മാരുടെ ചരിത്രം കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്ന മജ്ലിസാണ്. അല്ലാഹ് കബൂലാക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.